Hare Rama, Rama Rama, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Hare Rama, Rama, Rama Rama Rama, Rama, Hare Hare Hare, Hare, Hare Hare Krishna, Krishna. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധഗോവിന്ദ മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരുവിന്റെ ശ്രീമദ്ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓമജ്ഞാനതിമിരാന്തസ്യാനനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സുപദാന്തി. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സഗ്രജാതം സഹഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഹഗണലളിതാം ശ്രീ വിശാഖാനിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷമാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസുരൂപകം ഭക്താവതാരം ഭക്താഖ്യാൻ നമാമി ഭക്തശക്തികം നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം വരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായ കൃഷ്ണായ കൃഷ്ണ ചൈതന്യാനാംനേ ഗൗരിഷ്ണ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേ നാമിനെ നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലയ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ ശ്രീപ്രഭുപാദിക്ക് ഗുരുമരാജ് ജയ്. നിതായ ഗൗരപ്രേമാനന്ദേ ഹരേ ഹരേ കൃഷ്ണ. മദേകബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമസ്തുതേ. ഗന്ധരായ ശ്രീമദ് ഭാഗവതം की जय. प्रभुपाद की जय. महाराज की जय. निताय गौर प्रमानंदे. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 1-ാം അധ്യായം 8-ാമത്തെ ശ്ലോകം നമ്മൾ എടുക്കുന്നത്. അതിനു മുന്നേ പുരുഷോത്തമ മാസത്തിലുള്ള പ്രാർത്ഥനകൾ ചൊല്ലാം. ഹരേ കൃഷ്ണ. മാതാജി സ്ക്രീന് കാണല്ലോ അല്ലേ? ഹരേ കൃഷ്ണ. സ്ക്രീന് കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രജേ പ്രസീദം നവനീതചോരം ഗോപാങ്കനാനാം ചതുകുലചോരം അനേകജന്മാർജിത പാപചോരം ചോരാഗ്രഗണ്യം പുരുഷം നമാമി. ശ്രീരാധികായ ഹൃദയസ്യ ചോരം നവമുദശ്യാമളകാന്തിചോരം പാദാശ്രിതാനാം ച സമസ്തചോരം ചോരാഗ്രഗണ്യം പുരുഷം നമാമി. അകിഞ്ചനീകൃത്യ പാദാശ്രിതം യാ കരോതി വിശ്വം പാദിഗേഹഹീനം കേനാഭ്യാഹോ വിഷ്ണ ചൗരയിദ്രി ദൃഷ്ടാശ്രുതോ വാന ജഗത്രയേപി യദിയനാമാപി ഹാരദ്യശേഷം ഗൈരിപ്രസരനപി പാപരാശി
आश्चर्यरूपो ननु चौरयिद्रे दृष्टाश्रुतो वा न मया कदापि दानं च मानं च तादेन्द्रियाणि प्राणांश हृत्वा मम सर्वमेव पलायसे कुत्र धृतोऽत्यचोरा त्वं भक्तिदं नाशि मया निरुद्धा चीनास्ति घोरं यमपाशबन्धम् पीनास्ति भीमं भव पाशबन्धम् चीनास्ति सर्वस्य सामस्तबन्धम् नैवत्मनो भक्तकृदं तु बन्धम् मन्मानसे तमसाराशि घोरे कारागृहे दुःखमये निबद्धा लाभस्व हे चौरा हरे चिराया सोचौरदोषोचिदमेव दण्डम् प्रजे प्रसीदं नवनीतचोरम् गोपाङ्गनानां च दुकुलचोरम् अनेकजन्मार्जिता पापचोरम् चोराग्रगण्यं पुरुषं नमामि कारागृहे वास सदा हृदये मदीये मद्भक्तिपाशदृढबन्धन निश्चलसन् त्वं कृष्ण हे प्रलयकोटिशतान्तरेऽपि सर्वस्य चोरहृदयं न हि मोचयामि। श्री चौराष्टकं की जय, श्री बिल्वमंगल ठाकुर की जय। हरे कृष्ण। श्रीमद् भगवत गीता 15 अध्याയം പുരുഷോത്തമ യോഗം ചൊല്ലാം. സിന്ധു മാതാജിയല്ലേ ചൊല്ലുന്നത്? ഹരേ കൃഷ്ണ. സിന്ധു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. കേൾക്കണില്ലേ പ്രഭുജി? കേൾക്കാം, ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ പരമാത്മനേ നമഃ. പുരുഷോത്തമ യോഗം. ശ്രീ ഭഗവാനുവാച ഊർധമൂലമദശാഖം അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവിദ് അദശോർധം പ്രസൃതാസ്തസ്യ ശാഖാ ഗുണപ്രവൃതാ വിഷയപ്രവാളഃ അദശ മൂലാനനുസംതദാനി കർമാനുബന്ധിനി മനുഷ്യലോകേ ന രൂപമസ്യേഹ തദോപലിഭ്യതേ നാദോ ന ചാദിർന ച സംപ്രതിഷ്ഠ അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്വാ തദപദം തത്പരിമാർഗിതവ്യം യസ്മിൻ ഗതാ ന നിവർത്തന്തി ഭൂയഃ തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ യത പ്രവൃത്തി പ്രസൃതാ പുരാണി നിർമാനമോഹാജിത സംഘദോഷ അധ്യാത്മനിത്യ വിനിവൃത്ത കാമഃ ദ്വന്ദ്വൈർവിമുക്ത സുഖദുഃഖ സംചേ ഗച്ഛന്ത മൂഢ പദമവ്യയം തത് ന തത് ഭാസയതോ സൂര്യോ ന ശശാങ്കോ ന പാവകഃ യത് ഗത്വാ ന നിവർത്തന്തെ തദ്ധാമ പരമം മമ മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതനഃ മനഃഷ്ടാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി ശരീരം യദവാപ്നോതി യച്ഛാപ്യുത്ക്രാമതീശ്വരഃ ഗൃഹീതൈധാനി സംയാതി വായുർഗന്ധാനി വാശയാത് ശ്രോത്രം ചക്ഷുസ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം വിഷയാനുപസേവതേ ഉത്ക്രാമന്തം സിദം വ്യാപി ഭൂഞ്ചാനം വാ ഗുണാനിധം വിമൂഢാനാനുപശ്യന്തി പശ്യന്തി ജ്ഞാന ചക്ഷുഷഃ യദന്തോ യോഗിനൈശ്ചൈനം പശ്യന്താത്മന്യവസ്ഥിതം യദന്തോപ്യാകൃതാത്മാനോ നൈനം പശ്യന്ത ചേതസഃ യദാദിത്യഗതം തേജോ ജഗത് ഭാസയതേ അഖിലം യച്ഛന്ദ്രമസി യച്ഛാഘൗ തത്തേജോ വിദ്ധി മാമകം ഗാമാവിശ്യ ച ഭൂതാനി ധാരയാമൃഹമോജസഃ പുഷ്ണാനി ചൗഷധി സർവ സോമോ ഭൂത്വാ രസാത്മകഃ അഹം വൈശ്യനരോ ഭൂത്വാ പ്രാണീനാം ദേഹമാശ്രിതഃ
पानसमायुक्ता पचाम्यन्नं च दुर्विधं सर्वस्य चाहं हृदि सन्निविष्टो मत्तस्मिज्ञानमबोहनं च वेदेश सर्वैरहवमेव वेद्यो वेदान्तकृद्वाद विदेव चाहं द्वौविमौ पुरुषो लोके क्षरत् एव च क्षर सर्वाणि भूतानि कूटस्थोऽक्षर उच्यते उत्तम पुरुषस्तन्य परमात्मेत्युदाहृतः यो लोकत्रयमाविश्य बिभर्त्यव्यय ईश्वरः यस्माक्षरमधीतोऽहम् अक्षरादपि चोत्तमः अधोऽस्मि लोके वेदे च प्रथितपुरुषोत्तमः यो मामेवं सम्मूढो जानाति पुरुषोत्तमं स सर्वविद् भजति मां सर्वभावेन भारत इति गुह्यतमं शास्त्रम् इदमुक्तं मया नघ एतद्बुद्धा बुद्धिमान् स्वात् कृतकृतश्च भारत ओम तत्सत् इति श्रीमद्भगवद्गीतासु उपनिषत्सु ब्रह्मविद्यायां योगशास्त्रे श्रीकृष्णार्जुनसंवादे पुरुषोत्तमयोगो नाम पञ्चदशोऽध्यायः। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। सर्वं कृष्णार्पणमस्तु। हरे कृष्ण प्रभु जी। हरे कृष्ण। थैंक यू माता जी। ഈ പ്രാർത്ഥന കൂടി ചൊല്ലിയിട്ട് നമുക്ക് ഭാഗവതത്തിലേക്ക് കടക്കാം. गोवर्धनाधरं वन्दे गोपालं गोपरूपिणं गोकुलोत्सवमीशानं गोविन्दं गोपिकाप्रियम् गोवर्धनधरं वन्दे गोपालं गोपरूपिणं गोकुलोत्सवमीशानं गोविन्दं गोपिकाप्रियम् वन्दे नवघनश्यामादिभुजं मुरलीधरं पीताम्बरधरं देवं सराधां पुरुषोत्तमम् श्यामादिभुजं मुरलीधरं पीताम्बरधरं देवं शारदं पुरुषोत्तमम् गोवर्धनाधरं वन्दे गोपालं गोपरूपिणं गोकुलोत्सवमीशानं गोविन्दं गोपिकाप्रियम् गोवर्धनधरं वन्दे गोपालं गोपरूपिणं गोकुलोत्सवमीशानं गोविन्दं गोपिकाप्रियम् वन्दे नवघनश्यामादिभुजं मुरलीधरं पीताम्बरधरं देवं सराधां पुरुषोत्तमम् गोवर्धनाधरं वन्दे गोपालं गोपरूपिणं गोकुलोत्सवमीशानं गोविन्दं गोपिकाप्रियम् गोवर्धनधरं वन्दे गोपालं गोपरूपिणं गोकुलोत्सवमीशानं गोविन्दं गोपिकाप्रियम् वन्दे नवघनश्यामादिभुजं मुरलीधरं पीताम्बरधरं देवं सराधां पुरुषोत्तमम् घनश्यामादिभुजं मुरलीधरं पीताम्बरधरं देवं पुरुषोत्तमम्। हरे कृष्ण प्रभु जी। हरे कृष्ण। हरे कृष्ण। श्रीमद् भागवतത്തിലേക്ക് നമുക്ക് നടക്കാം. हरे कृष्ण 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 हरे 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 राम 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 हरे कृष्ण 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 हरे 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 राम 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 हरे हरे कृष्ण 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 हरे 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 राम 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 हरे हरे. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 1-ാം അധ്യായം ശ്ലോകം 8. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദ്യൂതോധർമ്മേണ ജിതസ്യ സാധു സത്യാവലംബസ്യ വനാഗതസ്യ ന ജാതയോധാ സമയേന ദായം തമോജുഷാണോ യഥാ ജാതശത്രോ.
द्यूतेतु धर्मेण जिदस्य साधो सत्यावलम्बस्य वनागतस्य नयाजदोदा समयेन दायं तमोजुषाणो यदजातशत्रुः. हरे कृष्ण. നമുക്കെല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദ്യൂതേതു ധർമ്മേണ ജിതസ്യ സാധോ ദ്യൂതേതു ധർമ്മേണ ജിതസ്യ സാധോ സത്യാവലംബസ്യ വനാഗതസ്യ സത്യാവലംബസ്യ നയാജദോദാ സമയേന ദായം തമോജുഷാണോ യദജാതശത്രുഃ. തമോജുഷാണോ യദജാതശത്രുഃ. ദ്യൂതേതു ധർമ്മേണ ജിതസ്യ സാധോ സാധോ സത്യാവലംബസ്യ വനാഗതസ്യ നയാജദോദാ സമയേന ദായം തമോജുഷാണോ യദജാതശത്രുഃ. തമോജുഷാണോ യദജാതശത്രുഃ. ഹരേ കൃഷ്ണ. ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. ശ്രീജ വിജു മാതാജി. ഹരേ കൃഷ്ണ മാതാജി കേൾക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. द्यूते धर्मेण जितस्य साधो सत्यावलम्बस्य वनागतस्य न याचदोदात् समयेन दायं तमोजुषाणो यदजातशत्रोः. हरे कृष्ण. ഹരേ കൃഷ്ണ. ശാരദ നായർ മാതാജി. हरे कृष्ण प्रभुजी. ചൊല്ലിക്കോളൂ. ओम नमो भगवते वासुदेवाय. द्युतेतो धर्मेण जितस्य साधो सत्यावलम्बस्य वनागतस्य नयाजदोद्या समयेन धायं तमोजुषाणाय दशाद्यशत्रुः. हरे कृष्ण प्रभुजी. हरे कृष्ण माताजी. अंबुजा देवी माताजी. हरे कृष्ण माताजी. हरे कृष्ण प्रभुजी. चलिए माताजी. हरे ओम कृष्ण. नमो भगवते वासुदेवाय. द्यूते तो धर्मेण जितस्य साधो सत्यावलम्बस्य वनागतस्य न याचदोदात् समयेन दायं तमोजुषाणो यदजातशत्रोः. हरे कृष्ण प्रभुजी. हरे कृष्ण माताजी. ओके. विजयनारायण माताजी. हरे कृष्ण माताजी. हरे कृष्ण प्रभुजी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. द्युतेतो धर्मेण जितस्य साधो सत्यावलम्बस्य वनागतस्य नयाचदोदा समयेन दायं तमोजुषाणो यदजातशत्रोः. हरे कृष्ण प्रभुजी. हरे कृष्ण माताजी. कांगमणि माताजी. हरे कृष्णा प्रभु माताजी. जी. ओम नमो भगवते वासुदेवाय. द्युते त्वधर्मेण जितस्य साधो सत्यावलम्बस्य वनागतस्य नयाचदोदात् समयेन दायं तमोजुषाणो यदजातशत्रो. हरे कृष्णा. हरे कृष्ण माताजी. भारती अम्मा माताजी. हरे कृष्ण माताजी. हरे कृष्ण प्रभुजी. चलिए. ओम नमो भगवते वासुदेवाय. द्युतेतो धर्मेण जितस्य साधो सत्यावलम्बस्य वनागतस्य न याचदोदात् समयेन दायं तमोजुषाणो यदजातशत्रोः. हरे कृष्ण. हरे कृष्ण माताजी. टी माताजी. हरे कृष्ण माताजी. चलिए. हरे कृष्णा. गीता माताजी. हरे कृष्णा प्रभु जी. चलिए. ओम नमो भगवते वासुदेवाय.
द्युदे त्वधर्मेण जिदस्य साधो सत्यावलम्बस्य वनागदस्य न याजदोदात् समयेन दायं तमोजुषाणो यदजादशत्रोः. हरे कृष्णा प्रभुजी. हरे कृष्ण माताजी. राजी माताजी चलिए माताजी. हरे कृष्ण प्रभुजी. चलिए. नमो भगवते वासुदेवाय. द्युदे त्वधर्मेण जिदस्य साधो सत्यावलम्बस्य वनागदस्य न याजदोदात् समयेन दायं नभोजुषाणो यदजातशत्रुः. हरे कृष्ण प्रभुजी. हरे कृष्ण माताजी. ओके. सिंधु माताजी. हरे कृष्ण माताजी. चलिए. हरे कृष्ण प्रभुजी. ओम नमो भगवते वासुदेवाय. दुदे धर्मेण जिदस्य साधो सत्यावलम्बस्य वनागदस्य न याजदोदात् समयेन दायं तमोजुषाणो यदजातशत्रुः. हरे कृष्ण प्रभुजी. हरे कृष्ण माताजी. डॉक्टर विजय मारे माताजी. हरे कृष्ण माताजी. हरे कृष्ण प्रभुजी. चलिए. ओम नमो भगवते वासुदेवाय. युधे धर्मेण जिदस्य साधो सत्यावलम्बस्य वनागदस्य न याचदोदात् समयेन दायं तमोजुषाणो यदजातशत्रोः. हरे कृष्ण प्रभु. हरे कृष्ण माताजी. മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. നമുക്ക് ഇതിന്റെ പ്രധാന പദാർത്ഥം വിവർത്തനം നോക്കാം. ദ്യൂതേ ചൂതുകളി മൂലം തു പക്ഷേ അധർമ്മേന കുതന്ത്രങ്ങളാൽ ജിതസ്യ കീഴടക്കിയവന്റെ സാധുഹോ ഒരു പുണ്യവാനായ വ്യക്തി സത്യാവലംബസ്യ സത്യത്തെ ശരണം പ്രാപിച്ചവൻ വനം ഗതസ്യ ഗമിക്കുന്നവന്റെ നാ ഒരിക്കലും യാചിച്ചപ്പോൾ അതാ ആവശ്യപ്പെടുക സമയേന ആ സമയത്ത് ദായം അർഹത ഓഹരി തമോജുഷാണ മായയാൽ അന്ധനായി അത്രയെങ്കിലും അജാതശത്രുഹോ ശത്രുവില്ലാത്തവൻ. വിവർത്തനം ഭാവാർത്ഥമേ ശ്രീ ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിക്ക് ചെയ്യും. ജന്മനാ ശത്രുക്കളെ ഇല്ലാതിരുന്ന യുധിഷ്ഠിരൻ ചൂതിൽ കള്ളക്കളിയിൽ തോൽപ്പിക്കപ്പെട്ടു. സത്യസന്ധനായ അദ്ദേഹം വാക്കു പാലിച്ച് വനത്തിലേക്ക് പോയി. നിശ്ചിത കാലയളവിന് ശേഷം മടങ്ങി വന്ന അദ്ദേഹം തനിക്ക് അവകാശപ്പെട്ട രാജ്യത്തിന്റെ ഓഹരിക്ക് വേണ്ടി യാചിച്ചുവെങ്കിലും മായയാൽ അന്ധത്വം ബാധിച്ചിരുന്ന ധൃതരാഷ്ട്രർ അദ്ദേഹത്തിന്റെ അപേക്ഷ നിരസിച്ചു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. യുധിഷ്ഠിര മഹാരാജാവ് സ്വന്തം പിതാവിന്റെ രാജ്യത്തിന്റെ യഥാർത്ഥ അവകാശിയായിരുന്നു. എന്നാൽ ദുര്യോധനന്റെ നേതൃത്വത്തിലുള്ള തന്റെ പുത്രന്മാരുടെ നന്മയെ മുൻനിർത്തി സഹോദരപുത്രൻ യുധിഷ്ഠിരനെ അവകാശപ്പെട്ട രാജ്യം കൊടുക്കാതിരിക്കാൻ പല കുതന്ത്രങ്ങളും പ്രയോഗിച്ചു. അവസാനം യുധിഷ്ഠിരനും സഹോദരങ്ങളും തങ്ങൾ ഓരോരുത്തർക്കും ഓരോന്ന് വെച്ച് 5 ഗ്രാമങ്ങളിലെങ്കിലും തരണമെന്ന് അപേക്ഷിച്ചു. അതും നിഷേധിക്കപ്പെട്ടു. ഈ സംഭവം കുരുക്ഷേത്ര യുദ്ധത്തിലേക്ക് വഴിതെളിച്ചു. ആകയാൽ കുരുക്ഷേത്ര യുദ്ധത്തിന് കാരണക്കാർ പാണ്ഡവരല്ല, കൗരവരാണ്. ക്ഷത്രിയർ എന്ന നിലക്ക് ഭരണനിർവഹണമാണ് പാണ്ഡവരുടെ ജീവിതധർമ്മം. ജീവിക്കാൻ വേണ്ടി മറ്റെന്തെങ്കിലും തൊഴിൽ ചെയ്യാൻ ധാർമ്മികമായി അവർക്ക് നിർവാഹമില്ല. ഒരു ബ്രാഹ്മണനോ ക്ഷത്രിയനോ വൈശ്യനോ ഏതൊരു സാഹചര്യത്തിലും ജീവിതം നിലനിർത്താൻ വേണ്ടി ഒരു തൊഴിലും സ്വീകരിക്കുകയില്ല. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഇത് 9ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. യഥാച പാർഥാ പ്രഹിത സഭായാം ജഗദ്ഗുരുര്യാനി ജഗാദ കൃഷ്ണഃ നതാനി പുംസാമൃതായ താനി രജോരുമേനേഷദ പുണ്യലേശഃ. യഥാച പാർഥാ പ്രഹിത സഭായാം ജഗദ്ഗുരുര്യാനി ജഗാദ കൃഷ്ണഃ നതാനി പുംസാം അമൃതായനാനി രാജോരുമേനേഷദ പുണ്യലേശഃ. യഥാച പാർഥാ പ്രഹിത സഭായാം ജഗദ്ഗുരുര്യാനി ജഗാദ കൃഷ്ണഃ നതാനി പുംസാം അമൃതായനാനി രാജോരുമേനേഷദ പുണ്യലേശഃ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളവർ ചൊല്ലിക്കണം. അനിതകുമാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. हरे कृष्ण प्रभु जी. ओम नमो भगवते वासुदेवाय. यदा च पार्थ प्रहित सभायां जगद्गुरुर्यानि जगाद कृष्णः
न तानि पुंसामृतायनानि राजोरुमेने क्षतपुण्यलेशः। हरे कृष्ण प्रभु जी। हरे कृष्ण। कल्सलेशा जी माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। तेलुगु हरे कृष्ण। ओम नमो भगवते वासुदेवाय। यदा च पार्थ प्रहितः सभायां जगद्गुरुर्यानि जगाद कृष्णः न तानि पुंसामृतायनानि राजोरुमेने क्षतपुण्यलेशः। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। मालती माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। यदा च पार्थ प्रहितः सभायां जगद्गुरुर्यानि जगाद कृष्ण न तानि पुंसामृतायनानि राजोरुमेने क्षतपुण्यलेशे। हरे हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। शारदा जी, नंबर माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। तेलुगु माता जी, हरे कृष्ण। ओम नमो भगवते वासुदेवाय। यदा च पार्थ प्रहितः सभायां जगद्गुरुर्यानि जगाद कृष्णः न तानि पुंसामृतायनानि राजोरुमेने क्षतपुण्यलेशः। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। ओके। रमाबाई माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। यदा च पार्थ प्रहित सभायां जगद्गुरुर्यानि जगाद कृष्णः नयतानि पुंसामृतायनानि राजोरुमेने क्षतपुण्यलेशः। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी, हरे कृष्ण। केटिल्ले देवी प्रभु अम्मा जी। माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। तेलुगु ओम नमो भगवते वासुदेवाय। यदा च पार्थ प्रकृत सभायां जगद्गुरुर्यानि जगाद कृष्णः न तानि पुंसामृतायनानि राजोरुमेने क्षतपुण्यलेशः। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। सीतारामन माता जी, तेलुगु माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। यथा च पार्थ प्रहितः सभायां जगद्गुरुर्यानि जगाद कृष्णः न तानि पुंसा अमृतायनानि राजोरुमेने क्षतपुण्यलेशः। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। वसंता माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। तेलुगु हरे ओम कृष्ण। नमो भगवते वासुदेवाय। यदा च पार्थ प्रहितः सभायां जगद्गुरुर्यानि जगाद कृष्णः न तानि पुंसामृतायनानि राजोरुमेने क्षतपुण्यलेशः। हरे कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। वसंता माता जी, शोभा माता जी, तेलुगु माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। यदा च पार्थ प्रहितः सभायां जगद्गुरुर्यानि जगाद कृष्णः न तानि पुंसाम् अमृतायनानि राजोरुमेने क्षतपुण्यलेशः। हरे कृष्ण। हरे कृष्ण प्रभु। हरे कृष्ण माता जी। ओके। बीना माता जी, तेलुगु माता जी, हरे कृष्ण। जी। हरे कृष्ण। ओम हाँ नमो चलिए। भगवते वासुदेवाय। यदा च पार्थ प्रहितः सभायां जगद्गुरुर्यानि जगाद कृष्ण न तानि पुंसामृतायनानि राजोरुमेने क्षतपुण्यलेशे। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। ओके। हरे कृष्ण। मिनी माता जी, तेलुगु माता जी। हरे कृष्ण प्रभु जी। हरे ओम कृष्ण। भगवते वासुदेवाय। यदा च पार्थ प्रहितः सभायां जगद्गुरुर्यानि जगाद कृष्ण न तानि पुंसामृतायनानि राजोरुमेने क्षतपुण्यलेश। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। ओके।
प्रतिभा माता जी, हरे कृष्ण माता जी, चलिए हरे कृष्ण प्रभु। चलिए माता जी, हरे ओम कृष्ण। नमो भगवते वासुदेवाय। यदा च पार्थ प्रगिता सभायां जगद्गुरु यानि जगाद कृष्णः नातानि पुंसा अमृतायनानि राजोरुमेने शत पुण्यलेशः। हरे कृष्ण प्रभु। हरे कृष्ण माता जी, आप गिरिजा कुमार माता जी, हरे कृष्ण माता जी, चलिए माता जी, हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। यदा च पार्थ प्रहितः सभायां जगद्गुरुर्यानि जगाद कृष्णः न तानि पुंसामृतायनानि राजोरुमेनि क्षतपुण्यलेशः। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी, आप रमणी माता जी, हरे कृष्ण माता जी, हरे कृष्णा प्रभु जी। चलिए ओम नमो भगवते वासुदेवाय। यदा च पार्थ प्रहितः सभायां जगद्गुरुर्यानि जगाद कृष्ण न तानि पुंसामृतायनानि राजोरुमेने शतपुण्यलेशः। हरे कृष्णा। हरे कृष्ण माता जी, वत्सला जी माता जी, हरे कृष्णा प्रभु जी। चलिए माता जी। ओम नमो भगवते वासुदेवाय। यदा च पार्थ प्रहितः सभायां जगद्गुरुर्यानि जगाद कृष्णः न तानि पुंसामृतायनानि राजोरुमेने क्षतपुण्यलेशः। हरे कृष्णा। हरे कृष्ण माता जी, रामचंद्र प्रभु, हरे कृष्ण प्रभु, हरे कृष्ण प्रभु जी। चलिए ओम नमो भगवते वासुदेवाय। यदा च पार्थ प्रहितः सभायां जगद्गुरुर्यानि जगाद कृष्णः न तानि पुंसामृतायनानि राजोरुमेने शतपुण्यलेशः। हरे कृष्ण प्रभु जी। हरे कृष्ण प्रभु, सुवर्ण प्रभु माता जी, हरे कृष्ण माता जी, चलिए हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। यदा च पार्थ प्रकृतः सभायां जगद्गुरुर्यानि जगाद कृष्णः न तानि पुंसाम् अमृतायनानि राजोरुमेने क्षतपुण्यलेशः। कृष्ण प्रभु जी। हरे कृष्ण माता जी, गीता श्री माता जी, हरे कृष्ण माता जी, हरे कृष्ण प्रभु जी। चलिए माता जी। ओम नमो भगवते वासुदेवाय। यदा च पार्थ प्रहितः सभायां जगद्गुरुर्यानि जगाद कृष्णः न तानि पुंसामृतायनानि राजोरुमेने क्षतपुण्यलेशः। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी, धनलक्ष्मी माता जी, हरे कृष्ण प्रभु जी। हरे कृष्ण। नमो भगवते वासुदेवाय। यदा च पार्थ प्रहितः सभायां जगद्गुरुर्यानि जगाद कृष्णः न तानि पुंसामृतायनानि राजोरुमेने शतपुण्यलेशः। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी, अनिता कृष्ण माता जी, हरे कृष्ण माता जी, हरे कृष्णा प्रभु जी। चलिए हरे कृष्ण। ओम नमो भगवते वासुदेवाय। यदा च पार्थ प्रहितः सभायां जगद्गुरुर्यानि जगाद कृष्णः न तानि पुंसामृतायनानि राजोरुमेने क्षतपुण्यलेशः। हरे कृष्णा प्रभु जी। हरे कृष्ण माता जी, शोभा प्रदीप माता जी, हरे कृष्ण माता जी, हरे कृष्ण प्रभु जी। बिल्कुल माता जी, हरे कृष्ण। ओम नमो भगवते वासुदेवाय। यदा च पार्था प्रहिता सभायां जगद्गुरुर्यानि जगदा कृष्णः नातानि पुंसामृतायनानि राजोरुमेने क्षतपुण्यलेशः। हरे कृष्णा। हरे कृष्ण माता जी, ओके। श्रीरंजनी माता जी, हरे कृष्ण माता जी, बिल्कुल माता जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। यदा च पार्थ प्रहितः सभायां जगद्गुरुर्यानि जगाद कृष्णः न तानि पुंसा अमृतायनानि राजोरुमेने शतपुण्यलेशः। ओम दत्सदिति हरि ओम। हरे कृष्ण माता जी, सुरेंद्र प्रभु, हरे कृष्ण प्रभु, चलिए। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। यदा च पार्थ प्रगितः सभायां
ജഗദ്ഗുരു യാനി ജഗാദ കൃഷ്ണ നഥാനി പുംസാ അമൃതായനാനി രാജോരുമേനേ ക്ഷതപുണ്യലേശഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. ഓക്കെ, നമുക്കിതിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. യഥാ എപ്പോൾ, ശ കൂടി, പാർത്ഥാപ്രഹിത അർജുനനാൽ ഉപദേശിക്കപ്പെട്ട, സഭായാം രാജസഭയിൽ, ജഗദ്ഗുരു ലോകഗുരു, യാനി ആ ജഗാദാഗമിച്ചു, കൃഷ്ണ ശ്രീകൃഷ്ണൻ, നാ ഒരിക്കലും, താനി അത്തരം വാക്കുകൾ, പുംസാം ബുദ്ധിയുള്ള എല്ലാ മനുഷ്യരും, അമൃത അയനാനി തേൻ പോലെ നല്ല, രാജ രാജാവ്, ധൃതരാഷ്ട്ര അല്ലെങ്കിൽ ദുര്യോധനൻ. കുരു വളരെ പ്രധാനപ്പെട്ട, മേനെ പരിഗണിച്ച്, ക്ഷത ക്ഷണിക്കപ്പെട്ട, പുണ്യലേശ പുണ്യകർമ്മങ്ങളുടെ കണിക പോലും. വിവർത്തനം ഭാവാർത്ഥം ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ലോകത്തിന്റെ ആധ്യാത്മിക ഗുരു എന്ന നിലയിൽ അർജുനനാൽ രാജസഭയിലേക്ക് അയക്കപ്പെട്ടു. സന്ധി സംഭാഷണമായിരുന്നു ലക്ഷ്യം. ഭീഷ്മ പിതാമഹനെ പോലുള്ള ഏതാനും വ്യക്തികൾക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ പരിശുദ്ധമായ തേൻമൊഴികളായി. എന്നാൽ എന്നോ ചെയ്ത സൽക്കർമ്മങ്ങളുടെ പുണ്യഗണികകൾ പോലും നഷ്ടപ്പെട്ടിരുന്ന ധൃതരാഷ്ട്ര രാജാവും ദുര്യോധനാദികളും അദ്ദേഹത്തിന്റെ വാക്കുകൾ ഗൗരവത്തിലെടുത്തില്ല. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക്. അഖില ലോകത്തിന്റെയും ആധ്യാത്മിക ഗുരുവായ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഒരു ദൂതന്റെ കർമ്മം ഏറ്റെടുത്തു. അർജുനനാൽ അയക്കപ്പെട്ട അദ്ദേഹം ധൃതരാഷ്ട്ര രാജസഭയിലേക്ക് സമാധാന ദൗത്യവുമായി ചെന്നു. കൃഷ്ണൻ എല്ലാവരുടെയും ഈശ്വരനാണ്, അർജുനന്റെ അതീന്ദ്രിയ സുഹൃത്തും. അതുകൊണ്ടാണ് അദ്ദേഹം ഒരു സാധാരണ മിത്രം എന്ന പോലെ അർജുനന് വേണ്ടി സമാധാന ദൂതന്റെ വേഷം കെട്ടിയത്. തന്റെ പരിശുദ്ധ ഭക്തരോടുള്ള ഈശ്വരന്റെ ഇടപെടലിന്റെ സൗന്ദര്യം അതാണ്. രാജസഭയിലെത്തിയ കൃഷ്ണൻ സമാധാനത്തിന് വേണ്ടി സംസാരിച്ചു. അദ്ദേഹത്തിന്റെ സന്ദേശം ഭീഷ്മരെയും അതുപോലെയുള്ള മഹാന്മാരെയും അങ്ങേയറ്റം ആകർഷിച്ചു. കാരണം ഈശ്വരന്റെ തന്നെ സന്ദേശമാണതെന്ന് അവർക്കറിയാമായിരുന്നു. എന്നാൽ ധർമ്മബോധം പാടെ നശിച്ചു പോയിരുന്ന ദുര്യോധനും അയാളുടെ പിതാവ് ധൃതരാഷ്ട്രം കൃഷ്ണന്റെ സമാധാന സന്ദേശം ഗൗരവമായി ചെവിക്കൊണ്ടില്ല. അധാർമികരുടെ രീതി അതാണ്. ഒരുവന് തന്റെ ധർമ്മനിഷ്ഠമായ പൂർവ്വകർമ്മങ്ങളുടെ ഫലത്താൽ ഒരു രാജ്യത്തിന്റെ രാജാവാകാൻ വരെ കഴിഞ്ഞേക്കും. പക്ഷെ ദുര്യോധനാദികളുടെ കർമ്മഫലം അവരെ വിനാശത്തിലേക്കും പരാജയത്തിലേക്കും നിപതിപ്പിക്കുകയായിരുന്നു. കൃഷ്ണന്റെ വാക്കുകൾ തള്ളിക്കളഞ്ഞപ്പോഴേ അവരുടെ തകർച്ചയും തോൽവിയും പാണ്ഡവരുടെ വിജയവും ഉറപ്പായിരുന്നു. ഈശ്വരന്റെ സന്ദേശം ഭക്തർക്ക് എപ്പോഴും തേൻ പോലെ മധുരിക്കുന്നതായിരിക്കും. അഭക്തർക്ക് നേരെ തിരിച്ചു. കൽക്കണ്ടം ആരോഗ്യവാനായ ഒരാൾക്ക് ആസ്വാദകരമായി ഇരിക്കും, പക്ഷെ മഞ്ഞപ്പിത്തം ബാധിച്ചവർക്ക് അത് കയ്പായിട്ടായിരിക്കും അനുഭവപ്പെടുക. പത്താമത്തെ ശ്ലോകം കൂടി നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. യദോ ബഹൂദോ ഭവനം പ്രവിഷ്ടോ മന്ത്രായ പൃഷ്ടാ കില പൂർവജേന അദാഹ തന്മന്ത്രദൃശാം വരീയാൻ യന്മന്ത്രിണോ വൈദുരികം വദന്തി. യദാ ബഹൂദോ ഭവനം പ്രവിഷ്ടോ മന്ത്രായ പൃഷ്ടാ കില പൂർവജേന അദാഹ തന്മന്ത്രദൃശാം വരീയാൻ യന്മന്ത്രിണോ വൈദുരികം വദന്തി. യഥാ എപ്പോൾ, ഉപഹൂത വിളിക്കപ്പെട്ടു, ഭവനം കൊട്ടാരം, പ്രവിഷ്ട പ്രവേശിച്ചു, മന്ത്രായ കൂടിയാലോചനകൾക്ക്, പ്രഷ്ട ചോദിക്കപ്പെട്ടു, കില തീർച്ചയായും, പൂർവജേന മൂത്ത സഹോദരനാൽ, അതാ അങ്ങനെ, ആഹ പറഞ്ഞു, തത് അത്, മന്ത്ര ഉപദേശം, ദൃശാം അനുയോജ്യമായ, വരിയാൻ ഏറ്റവും മികച്ച, യത് ഏതോ അത്, മന്ത്രിണ രാജ്യത്തെ മന്ത്രിമാർ അഥവാ വിദഗ്ധരായ രാജ്യതന്ത്രജ്ഞന്മാർ, വൈദൂരികം വിതുരന്റെ നിർദ്ദേശങ്ങൾ, വദന്തി അവർ പറയട്ടെ. വർത്തനം ഭാവാർത്ഥം ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക്. വിതുരൻ തന്റെ മൂത്ത ജ്യേഷ്ഠനായ ധൃതരാഷ്ട്രനാൽ അഭിപ്രായ പ്രകടനത്തിന് ക്ഷണിക്കപ്പെട്ടപ്പോൾ രാജ്യസഭയിലേക്ക് പ്രവേശിച്ച് സത്യത്തിൽ അധിഷ്ഠിതമായ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകി. അതത്രയും ജ്ഞാനപൂർണമാകിയാൽ വിദഗ്ധരായ മന്ത്രിമാർ അത് അംഗീകരിച്ചു. ഇന്നലെ ആരോ ചോദിക്കുകയുണ്ടായി അല്ലെ, സുഖദേവ ഗോസ്വാമി എന്തുകൊണ്ടാണ് രാജാവായ വിതുരർ എന്ന് പറയുന്നത്? വിതുരർ രാജാവായില്ലല്ലോ എന്ന് ചോദിച്ചില്ലേ.
അപ്പൊ അതിനുള്ള ഉത്തരമായിട്ട് പറയുന്നത്, കൗരവരാൽ വിതുരർ അംഗീകരിക്കപ്പെട്ടില്ല, എന്നാൽ ലോകം മുഴുവൻ അംഗീകരിക്കുന്ന 12 മഹാജനങ്ങളിൽ ഒരാളായിട്ടുള്ള യമരാജനാണ് വിതുരർ, അല്ലെ? ധർമ്മരാജനാണ്. ദേവന്മാർക്കൊക്കെ ധർമ്മരാജനാണ്, അല്ലെ? ഇവിടെയുള്ള എന്താ പറയാ, അധർമ്മികളായിട്ടുള്ളവർക്കാണ് യമരാജനായിട്ട്, അല്ലെ, കാലനായിട്ട് വരുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ വിതുരർ എന്ന് പറയുന്നത് ധർമ്മരാജൻ തന്നെയാണ്, അല്ലെ? അതുകൊണ്ടാണ് അദ്ദേഹത്തെ രാജ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ വിവർത്തനത്തിൽ പറയുന്നു, വിതുരരെ അഭിപ്രായ പ്രകടനത്തിന് ക്ഷണിച്ചപ്പോഴേ രാജ്യസഭയിലുള്ള മന്ത്രിമാരും മറ്റുള്ളവരൊക്കെ അത് അത്രയും നല്ല ഉപദേശങ്ങളും നിർദ്ദേശങ്ങളുമായതിനാൽ അംഗീകരിച്ചു, അല്ലെ? മന്ത്രിമാർ അംഗീകരിക്കണ്ടെങ്കിലേ ആര് പറയുന്നത് അംഗീകരിക്കുള്ളൂ? രാജാവ് പറയുന്നത്, അല്ലെ? അപ്പോ ധൃതരാഷ്ട്രയൊക്കെ ഉപദേശകനായിരുന്നു വിതുരരി. അത്ര തന്നെ രാജാവിനോളം തന്നെ അത്രയും നല്ല തീരുമാനങ്ങളൊക്കെ പറഞ്ഞിരുന്നു, അറിയിച്ചിരുന്നു. അപ്പൊ ഭഗവാനാലും എല്ലാ അംഗീകാരവും ലഭിച്ചിരുന്നു. ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ രാജാവായിട്ട് കണക്കാക്കിയിരുന്നു. രാജ്യം ഭരിച്ചിരുന്നില്ലെങ്കിലും അദ്ദേഹം എല്ലാ കാര്യങ്ങളും ഉപദേശങ്ങളും ഒക്കെ ധൃതരാഷ്ട്രക്കൊക്കെ നൽകിയിരുന്നു. എന്നാൽ വിതുരന് നൽകുന്ന ഉപദേശങ്ങൾ പിന്നീട് ധൃതരാഷ്ട്രം ദുര്യോധനും അംഗീകരിക്കാതിരിക്കുകയും അതാണ് പിന്നീട് അവരുടെ സർവനാശത്തിലേക്ക് വഴിവെച്ചിട്ടുള്ളത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദക്ക് ജയ്. വിതുരന്റെ രാഷ്ട്രീയ നിർദ്ദേശങ്ങൾ ആധുനിക കാലത്തെ രാഷ്ട്രീയ ധാർമ്മിക നിർദ്ദേശങ്ങളുടെ ആധികാരികനായി പരിഗണിക്കപ്പെടുന്ന ചാണക്യ പണ്ഡിതന്റെ ഇതുപോലെ വിദഗ്ധവും പ്രസിദ്ധവുമായിരുന്നു. ചാണക്യ പണ്ഡിതൻ, അല്ലെ? അത്രയും വലിയ പണ്ഡിതനായിട്ടുള്ള മന്ത്രിയായിരുന്നു, അല്ലെ? പിന്നീട് രാജാവുമായിട്ട് തെറ്റിയപ്പോഴും, അല്ലെ, വേറൊരു ശൂദ്രനെ പിടിച്ചിട്ട് രാജാവിന്റെ എല്ലാ കാര്യങ്ങളും ഉപദേശിച്ചു കൊടുത്ത അദ്ദേഹത്തെ പോലും രാജാവാക്കിയിട്ടുണ്ട്, അല്ലെ? അത്രയും പണ്ഡിതനാണ് ചാണക്യ പണ്ഡിതൻ. അപ്പൊ അതുപോലെ വിതുരരുടെ എല്ലാ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ഇതിനെ പോലെ ആയിരുന്നു എന്ന്. നമുക്ക് അവസാനമായിട്ട് ഈ ഒരു ശ്ലോകം കൂടി നോക്കാം. 11. ഓം നമോ ഭഗവതി വാസുദേവായ, നമോ ഭഗവതി വാസുദേവായ, ഭഗവതി വാസുദേവായ. അജാതശത്രോ പ്രതിയച്ഛദായം ദിദിശതോ ദുർവിഷഹം തവാഗഃ സഹാനുജോ യത്ര വൃഗോദരാഹി ശ്വസൻരുഷായത്വമലം വിവേശി. അജാതശത്രോ പ്രതിയച്ഛദായം ദിദിശതോ ദുർവിഷഹം തവാഗഃ സഹാനുജോ യത്ര വൃഗോദരാഹി ശ്വസൻരുഷായത്വലം വിവേശി. നമുക്കിതിന്റെ അജാതശത്രു, ശത്രുക്കളില്ലാത്ത യുധിഷ്ഠിരന്റെ പ്രതിയച്ഛ തിരിച്ചു നൽകുക, ദായം നിയമാനുസൃതമായ ഓഹരി, ദിദിശത അനന്തര അവകാശി, ദുർവിശഹം ദുസ്സഹമായ, തവ നിന്റെ, ആഗഹ ദ്രോഹം, സഹ ഒപ്പം, അനുജഹ ഇളയ സഹോദരന്മാർ, യത്ര എവിടെയോ, മൃഗോദര ഭീമൻ, അഹി പ്രതികാരദാഹിയായ സർപ്പം, ശ്വസൻ ശക്തമായി ശ്വാസോച്ഛ്വാസം ചെയ്യുക, രൂഷ കോപത്തിൽ, ത്വം നീ, അലം വളരെ, വിവേഷി ഭയപ്പെടുക. വിതുരർ പറഞ്ഞു, ശത്രുക്കളില്ലാത്തവനും അനന്തരാവകാശിയുമായ യുധിഷ്ഠിരന് നിയമാനുസൃതമായി അവകാശപ്പെട്ട ഓഹരി നീ തിരിച്ചു നൽകണം. നീ ചെയ്ത ദ്രോഹങ്ങൾ നിമിത്തം പറഞ്ഞറിയിക്കാനാവാത്തത്ര ദുരിതങ്ങൾ സഹിക്കേണ്ടി വന്ന അവൻ ഇളയ സഹോദരങ്ങളുമൊത്ത് കാത്തു നിൽക്കുന്നു. പ്രതികാരദാഹം മൂത്ത ഭീമൻ ക്രുദ്ധനായ സർപ്പത്തിന്റെ സീൽക്കാരം പോലെ ശക്തമായി ശ്വസിച്ചു നിൽക്കുന്നു. നീ തീർച്ചയായും അവനെ ഭയപ്പെടുന്നുണ്ട്. നാരായണൻ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനി. നമസ്തേ സാരസ്വതി ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി.
जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय हरे कृष्णाय कृष्ण भक्ताय तद्भक्ताय प्रभुपाद जय गुरु महाराज जय निताय गुरु प्रेमानंद हरे हरे। അപ്പോൾ ഈ ശ്ലോകത്തിൽ 8ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ജന്മനാ ശത്രുക്കളെ ഇല്ലാതിരുന്ന യുധിഷ്ഠിരൻ ചൂതിൽ കള്ളക്കളിയിൽ തോൽപ്പിക്കപ്പെട്ടു അല്ലെ. അജാതശത്രു എന്ന് പറയുന്നത് ശത്രുവില്ലാത്തവൻ. ആരും തന്നെ ശത്രുവില്ല, ആരോടും ശത്രുതയോടെ പെരുമാറുകയില്ല, ആരും അദ്ദേഹത്തെ ശത്രുവായിട്ടും കാണുന്നില്ല, ആരും തന്നെ ശത്രുക്കളില്ലാത്തവൻ. ഭഗവാൻ പറഞ്ഞിട്ട് പോലും ഒരു കളവ് പറയാൻ പറഞ്ഞപ്പോൾ പറയാതിരുന്ന അത്രയും സത്യസന്ധനായിട്ടുള്ള രാജാവാണ് യുധിഷ്ഠിര മഹാരാജാവ്. എന്നാൽ ഭഗവാൻ കളവ് പറയാൻ പറഞ്ഞാൽ പറയണം. അപ്പൊ അത് പറയാത്തത് കൊണ്ട് തന്നെ രഥം ഒരടി ഭൂമിയിലേക്ക് പതിക്കുകയില്ല എന്ന് പറഞ്ഞു. ഭൂമിയെ തൊടാതെയായിരുന്നു അദ്ദേഹത്തിന്റെ രഥം പോകുന്നത്. അപ്പൊ അത്രയും സത്യസന്ധനായിട്ടുള്ളതാണ് യുധിഷ്ഠിര മഹാരാജാവ്. അദ്ദേഹം ചൂതിൽ കള്ളക്കളിയാൽ തോൽപ്പിക്കപ്പെട്ടു അല്ലെ. പാണ്ഡവര് യുധിഷ്ഠിര മഹാരാജാവ് പറയണമായിരുന്നു ചൂത് കളിക്ക് പന്തയത്തിന് വിളിച്ചപ്പോഴേ അല്ലെ. എന്താ ചെയ്തിട്ടുള്ളത്? കൗരവരെന്താണ് ചെയ്തിട്ടുള്ളത്? അവര് ദുര്യോധനൻ നമുക്ക് വേണ്ടിയിട്ട് ശകുനി കളിക്കും എന്ന് പറയുകയില്ല. കള്ളച്ചൂത് കളിക്കാൻ മിടുക്കൻ ശകുനിയാണ്, അതുകൊണ്ട് കൗരവർക്ക് നമുക്ക് വേണ്ടിയിട്ട് ശകുനിയാണ് കളിക്കുന്നത് എന്ന് പറഞ്ഞു. എന്നാൽ യുധിഷ്ഠിര മഹാരാജാവ് പറയണമായിരുന്നു നമുക്ക് വേണ്ടിയിട്ട് കൃഷ്ണൻ കളിക്കും അല്ലെ. നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ, ചോരാഗ്രഗണ്യം പുരുഷൻ നമ, ഏറ്റവും വലിയ കള്ളനാണ് എന്ന് വില്യമംഗല ഠാക്കൂർ പറയും അല്ലെ. അദ്ദേഹത്തെ തോൽപ്പിക്കാനായിട്ട് ആർക്കും സാധിക്കില്ല അല്ലെ. എന്ത് കള്ളക്കളി കളിച്ചാലും ഭഗവാനെ തോൽപ്പിക്കാനായിട്ട് സാധിക്കും അല്ലെ. എന്നാൽ യുധിഷ്ഠിര മഹാരാജാവ് അങ്ങനെ പറഞ്ഞില്ല അല്ലെ. അറിയാത്ത ഒരു കാര്യം അല്ലെ, ശത്രുപക്ഷത്ത് കള്ളന്മാരാണെന്ന് മനസ്സിലാക്കാതെ സത്യസന്ധമായി ചൂത് കളിച്ചു, എന്നാൽ തോൽപ്പിക്കപ്പെട്ടു. സത്യസന്ധനായ അദ്ദേഹം വാക്കു പാലിച്ച് വനത്തിലേക്ക് പോയി നിശ്ചിത കാലയളവിന് ശേഷം മടങ്ങി വന്നു. അദ്ദേഹം തനിക്ക് അവകാശപ്പെട്ട രാജ്യത്തിന്റെ ഓഹരിക്ക് വേണ്ടി യാചിച്ചുവെങ്കിലും മായയാൽ അന്ധത്വം ബാധിച്ചിരുന്ന ധൃതരാഷ്ട്രർ അദ്ദേഹത്തിന്റെ അപേക്ഷ നിരസിച്ചു. സോറി. അപ്പൊ നമുക്കറിയാം, നേരത്തെ പഠിച്ചു അല്ലെ, കാട്ടിലേക്ക് പോയിട്ട് അനേക വിഷമങ്ങള് അനുഭവിച്ചിരുന്നു അല്ലെ. വനവാസത്തിന് പോയിട്ട് അവിടെയും സൗകര്യം കൊടുത്തില്ല അല്ലെ, അവിടെ പോയിട്ടും ദ്രോഹങ്ങൾ ചെയ്യുകയുണ്ട്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരികയുണ്ടായി അല്ലെ. അതുകൂടാതെ 1 വർഷം അജ്ഞാതവാസവും വേഷം മാറിയിട്ട് പല സ്ഥലങ്ങളിലും സഞ്ചരിച്ച് അല്ലെ. അപ്പോ ഇതൊക്കെ അവരുടെ കുബുദ്ധിയാണ്, ശകുനിയുടെ കുബുദ്ധിയാണ് അല്ലെ. എങ്ങനെയായാലും 1 വർഷത്തിനുള്ളിൽ എവിടെ ഒളിച്ചിരുന്നാലും കണ്ടുപിടിക്കാം എന്നുള്ള കാര്യം അല്ലെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരിക്കലും പാണ്ഡവർക്ക് രാജ്യം കൊടുക്കേണ്ടതായിട്ട് വരികയില്ല അല്ലെ. ഇതൊക്കെയാണ് എന്താ പറയാ, കുബുദ്ധി, ശകുനിയുടെ കുബുദ്ധി അല്ലെ. ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, ശകുനിയുടെ ഈ ബുദ്ധിയൊക്കെ നല്ല കാര്യത്തിനാണെങ്കിൽ ഉപകരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പറയും. അപ്പൊ അത്രയും കുബുദ്ധിയാണ് മുഴുവനായിട്ട് ശകുനിക്കുള്ളത്. അപ്പൊ ഇതൊക്കെ അപ്പൊ ഒരിക്കലും പാണ്ഡവർക്ക് രാജ്യം കൊടുക്കും. എന്നാൽ ഭഗവാന്റെ കാരുണ്യം ഒന്നുകൊണ്ട് പാണ്ഡവർക്ക് അജ്ഞാതവാസത്തില് പിടികൊടുക്കാതെ രക്ഷപ്പെടുകയുണ്ടായി അല്ലെ. പലപ്പോഴും പിടിക്കപ്പെടുമെന്ന അവസരം പോലും ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് പിടിക്കും അല്ലെ. അപ്പൊ അങ്ങനെ അതൊക്കെ വനവാസമൊക്കെ കഴിഞ്ഞിട്ട്, അജ്ഞാതവാസമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വന്നപ്പോൾ സാധാരണ രീതിയിൽ രാജ്യം തിരിച്ചു നൽകേണ്ടതാണ് അല്ലെ, എന്നാല് നൽകുകയുണ്ടായിരുന്നില്ല. ഇവിടെ പറയുന്ന വിവർത്തനത്തിൽ പറയുന്നു, മായയാൽ അന്ധത്വം ബാധിച്ചിരുന്ന ധൃതരാഷ്ട്രർ അദ്ദേഹത്തിന്റെ അപേക്ഷ നിരസിച്ചു അല്ലെ. സ്വന്തം മക്കളോടുള്ള അമിത വാത്സല്യം അല്ലെ. അന്ധത ബാധിച്ചിരുന്നു, ശാരീരികമായിട്ട് അന്ധനായിരുന്നു, നമ്മൾ ഇന്നലെ പഠിച്ചു അല്ലെ, ആത്മീയമായിട്ടും അന്ധനായിരുന്നു. യുധിഷ്ഠിര മഹാരാജ് സ്വന്തം പിതാവിന്റെ രാജ്യത്തിന്റെ യഥാർത്ഥ അവകാശിയായിരുന്നു. എന്നാൽ ധൃതരാഷ്ട്ര ദുര്യോധന്റെ നേതൃത്വത്തിലുള്ള തന്റെ പുത്രന്മാരുടെ നന്മയെ മുൻനിർത്തി സഹോദരപുത്രൻ യുധിഷ്ഠിരന് അവകാശപ്പെട്ട രാജ്യം കൊടുക്കാതിരിക്കാൻ പല കുതന്ത്രങ്ങളും പ്രയോഗിച്ചു. നമുക്കറിയാം, പാണ്ഡു മരിക്കുമ്പോൾ ചെറിയ കുട്ടികളായിരുന്നു പാണ്ഡവരല്ലേ. അതുകൊണ്ട് തന്നെ തൽക്കാലത്തേക്ക്
ധൃതരാഷ്ട്രൻ രാജ്യഭരണം ഏറ്റെടുത്താണ് അല്ലെ. എന്നാൽ അവർ മുതിർന്നപ്പോഴും കൊടുത്തില്ല. അതിന് കൂടാതെ ഇപ്പോഴ് ആ കള്ളച്ചൂതുകളിൽ തോൽപ്പിച്ച് തിരിച്ചു വന്നാൽ രാജ്യം തരാമർക്ക് അന്നേരവും കൊടുക്കുന്നില്ല അല്ലെ. അവസാനം യുധിഷ്ഠിരനും സഹോദരങ്ങൾ തങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോന്ന് വെച്ച് 5 ഗ്രാമങ്ങളിലെങ്കിലും തരണമെന്ന് അപേക്ഷിച്ചു. അതും നിഷേധിക്കപ്പെട്ടു. ഈ സംഭവം കുരുക്ഷേത്ര യുദ്ധത്തിലേക്ക് വഴി തെളിയിച്ചു. ആകയാൽ കുരുക്ഷേത്ര യുദ്ധത്തിന് കാരണക്കാർ പാണ്ഡവരല്ല, കൗരവരാണ് അല്ലെ. അതിന്റെ അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ഭഗവാൻ തന്നെ ദൂതനായിട്ട് പോയതിനെ കുറിച്ചിട്ട് പറയും. ഭഗവാൻ ശ്രീകൃഷ്ണൻ ലോകത്തിന്റെ ആധ്യാത്മിക ഗുരു എന്ന നിലയിൽ അർജുനനാൽ രാജ്യസഭയിലേക്ക് അയക്കപ്പെട്ടു. സന്ധി സംഭാഷണമായിരുന്നു ലക്ഷ്യം. ഭീഷ്മ പിതാമഹനെ പോലുള്ള ഏതാനും വ്യക്തികൾക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ പരിശുദ്ധമായ തേൻമൊഴികളായി. എന്നാൽ എന്നോ ചെയ്ത സൽക്കർമ്മങ്ങളുടെ പുണ്യഗണികൾ പോലും നഷ്ടപ്പെട്ടിരുന്ന ധൃതരാഷ്ട്ര രാജാവും ദുര്യോധനാദികളും അദ്ദേഹത്തിന്റെ വാക്കുകൾ ഗൗരവത്തിലെടുത്തു. ഭഗവാൻ തന്നെ ദൂതനായിട്ട് പോവുകയുണ്ടായി അല്ലെ. ഭഗവാൻ പറഞ്ഞു 5 ഗ്രാമങ്ങൾ നൽകാനായിട്ട് പറഞ്ഞു അല്ലെ. 5 ഗ്രാമങ്ങളും നൽകാൻ സാധിക്കില്ല. 5 എന്താ പറയാ ചെറിയ സ്ഥലങ്ങൾ, ഭവനങ്ങൾ വെക്കാനുള്ള സ്ഥലങ്ങൾ, അതും വീട് വെക്കാനുള്ള സ്ഥലങ്ങൾ, അതും കൊടുക്കില്ല എന്നുണ്ട് അല്ലെ. അവസാനം പറയുകയുണ്ടായി, ഒരു സൂചി കുത്താനുള്ള ഇടം പോലും പാണ്ഡവർക്ക് ഞങ്ങൾ നൽകില്ല എന്ന് ദുര്യോധനും ധൃതരാഷ്ട്രമൊക്കെ വാശി പിടിക്കുകയുണ്ടായി. അതിന്റെ ഫലമായിട്ടാണ് യുദ്ധം അനിവാര്യമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അധർമ്മം ഒരിക്കലും ഭഗവാൻ അനുവദിച്ചു കൊടുക്കില്ല. ഭഗവാനെ തന്നെ അപകടപ്പെടുത്താനായിട്ട് നോക്കുകയുണ്ടായി അല്ലെ. ഭഗവാൻ ദൂതനായിട്ട് പോയപ്പോൾ ആ ഭഗവാനെ അവിടെ സിംഹാസനത്തിൽ നിന്നും മറച്ചിട്ടിട്ട് വധിക്കാനായിട്ട് കുറെ മല്ലന്മാരെയൊക്കെ ഏർപ്പെടുത്തുകയുണ്ടായി അല്ലെ. എന്നാൽ ഭഗവാൻ അവിടെ വെച്ചിട്ട് ആ യഥാർത്ഥ വിശ്വരൂപം കാണിച്ചു കൊടുത്തുകൊണ്ട് അവരൊക്കെ ഭയപ്പെടുത്തുകയുണ്ടായി. അപ്പോ ഇവിടെ പറയുന്ന വിവർത്തനത്തില് എന്താ പറയാ, ഒരു സൽക്കർമ്മങ്ങളുടെ ഒരു പുണ്യകണികകൾ പോലും ഇല്ലാതിരുന്നത് കൊണ്ട് അവര് ഒരിക്കലും ആ ഭഗവാന്റെ വാക്കുകള് ഗൗരവത്തിലെടുത്തില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഭീഷ്മ പിതാമഹനും മറ്റുള്ള അങ്ങനെയുള്ളവർക്കൊക്കെ ഭഗവാന്റെ വാക്കുകൾ തേൻമൊഴിയായിരുന്നു. അത് ശരിയായ ഉപദേശമാണ് അല്ലെ. അതനുസരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ യുദ്ധത്തിന്റെ ആവശ്യമില്ല അല്ലെ. ഇപ്പൊ ഭഗവാൻ ഭക്തന്മാരോട് അത്രയും കാരുണ്യവാനാണ് അല്ലെ. അതുകൊണ്ട് ഇവിടെ പറയുന്ന ഒരു സമാധാന ദൂതന്റെ വേഷം കെട്ടിയിട്ട് ഭഗവാൻ അവിടെ ധൃതരാഷ്ട്ര കൊട്ടാരത്തിലേക്ക് പോവുകയുണ്ടായി. പ്രഭുപാദർ പറയുന്നു, കൃഷ്ണന്റെ വാക്കുകൾ തള്ളിക്കളഞ്ഞപ്പോഴേ അവരുടെ തകർച്ചയും തോൽവിയും പാണ്ഡവരുടെ വിജയവും ഉറപ്പായിരുന്നു. ഈശ്വരന്റെ സന്ദേശം ഭക്തന്മാർക്ക് എപ്പോഴും തേൻ പോലെ മധുരിക്കുന്നതായിരിക്കും. അഭക്തർക്ക് നേരെ തിരിച്ചും. കൽക്കണ്ടം ആരോഗ്യവാനായ ഒരാൾക്ക് ആസ്വാദകരമായിരിക്കും അല്ലേ. അപ്പൊ അതുപോലെ തന്നെ മഞ്ഞപ്പിത്തം ബാധിച്ച ആൾക്ക് അതിന്റെ ടേസ്റ്റ് അറിയാൻ മധുരിക്കില്ല, കയ്പുകയാ ചെയ്യുക അല്ലെ. അതുപോലെ അഭക്തർക്ക്, അധർമ്മികൾക്ക് ഭഗവാന്റെ വാക്കുകൾ അവരൊരിക്കലും അനുസരിച്ച് പ്രവർത്തിക്കില്ല. അതുകൊണ്ട് തന്നെ അവരുടെ സർവനാശമാണ് ഉണ്ടാവുന്നത് അല്ലെ. നമുക്കറിയാം ഭഗവത്ഗീതയിൽ ഭഗവാൻ ഉപദേശങ്ങൾ നൽകിയിട്ട് അർജുനനോട് പറയുകയുണ്ടായി അല്ലെ, നിനക്ക് ഉചിതമാണെന്ന് തോന്നുന്നത് നീ സ്വീകരിച്ചോളൂ, ഉചിതമാണെന്ന് തോന്നുന്നത് പോലെ പ്രവർത്തിക്കാനായിട്ട് പറയും അല്ലെ. എന്നാൽ അർജുനൻ എന്താണ് പറഞ്ഞിട്ടുള്ളത്? കരിഷ്യേ വചനന്തവ, അങ്ങയുടെ വാക്കുകൾ അനുസരിച്ച് പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറാണ് ഭഗവാനെ എന്ന് പറയുന്നത്. അതാണ് യഥാർത്ഥമായിട്ടുള്ള ഒരു ഭക്തൻ, ഒരു ശിഷ്യൻ അല്ലെ. അർജുനൻ എന്താ പറയാ, സുഹൃത്തായിരുന്നു അല്ലെ, പിന്നീട് ശിഷ്യനായിട്ട് മാറുകയുണ്ടായി അല്ലെ, പിന്നെ ഭക്തനായിട്ട് മാറി. എല്ലാ തരത്തിലും ഭഗവാന്റെ എല്ലാ കാരുണ്യവും അർജുനന് ലഭിച്ചിരുന്നു. അപ്പോ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുകയും അല്ലെ ആ രാജ്യം നേടിയെടുക്കുകയും ഉണ്ടായി. പിന്നീട് 10ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, വിതുരൻ തന്റെ മൂത്ത ജ്യേഷ്ഠനായ ധൃതരാഷ്ട്രനാൽ അഭിപ്രായ പ്രകടനത്തിന് ക്ഷണിക്കപ്പെട്ടപ്പോൾ രാജ്യസഭയിലേക്ക് പ്രവേശിച്ച് സത്യത്തിൽ അധിഷ്ഠമായ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകി. അത് അത്രയും ജ്ഞാനപൂർണമാകിയാൽ വിദഗ്ധരായ മന്ത്രിമാർ അത് അംഗീകരിച്ചു. അപ്പൊ യഥാർത്ഥത്തില് വിതുരർ എന്ന് പറയുന്നത് ധർമ്മരാജനാണ്, യമരാജനാണ് അല്ലെ. അത് ഒരു ശാപത്തിന്റെ ഫലമായിട്ട് ഇവിടെ വിതുരരായിട്ട് വന്നിട്ടുള്ളതാണ് അല്ലെ. വിതുരരെ ഒരു സാധാരണ നമ്മളിപ്പോൾ ഉള്ള ബദ്ധജീവാത്മാവല്ല അല്ലെ.
12 മഹാജനങ്ങളിൽ ഒരാളായിട്ടുള്ള ധർമ്മരാജനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ രാജൻ എന്ന് സംബോധന ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല. അതുപോലെ തന്നെ ഇവിടെയുള്ള മന്ത്രിമാരും മറ്റുള്ളവരും ഒക്കെ ധൃതരാഷ്ട്രം ഒക്കെ ആദ്യം വിതുരരുടെ എല്ലാ നിർദ്ദേശങ്ങളും അനുസരിച്ച് പ്രവർത്തിച്ചിരുന്നു. അതുപോലെ തന്നെ പാണ്ഡവർക്ക് എല്ലാ ഉപദേശങ്ങളും നൽകി. അപ്പൊ ഒരു രാജാവിന്റെ എല്ലാ ഗുണങ്ങളും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എല്ലാവരാലും അംഗീകരിക്കപ്പെട്ടിരുന്നു. എന്നാൽ പുത്രന്മാരോടുള്ള അമിത വാത്സല്യം മൂലം പിന്നീട് ധൃതരാഷ്ട്ര വിതുരരുടെ ഉപദേശങ്ങളൊന്നും കേൾക്കാതാവുകയുണ്ടായി അല്ലെ. അത് നമ്മൾ ഇനി വരുന്ന ഭാഗങ്ങളിലൊക്കെ പഠിക്കും അല്ലെ. അപഹേളിച്ചിട്ട് അപമാനിക്കുന്ന തരത്തിലൊക്കെ ദുര്യോധനൊക്കെ സംസാരിക്കുകയുണ്ടായി അല്ലെ. അപ്പോ അങ്ങനെയൊക്കെ അതിനുശേഷമാണ് ആ കൊട്ടാരമൊക്കെ വിട്ടു പോകുന്നത്. ഇവിടെ പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ പറയുന്നു, വിതുരന്റെ രാഷ്ട്രീയ നിർദ്ദേശങ്ങൾ ആധുനിക കാലത്ത് രാഷ്ട്രീയ ധാർമ്മിക നിർദ്ദേശങ്ങളുടെ ആധികാരികനായി പരിഗണിക്കപ്പെടുന്ന ചാണക്യ പണ്ഡിതന്റെ ഇതുപോലെ വിദഗ്ധവും പ്രസിദ്ധമായിരുന്നു അല്ലെ. ചാണക്യ പണ്ഡിതൻ അത്രയും ബുദ്ധിമാന് അല്ലെ, അത്രയും നല്ല ഉപദേശങ്ങളാണ്. അതുപോലെ വിതുരര് അത്രയും നല്ല ഉപദേശങ്ങളുമാണ് രാജ്യഭരണത്തിനായിട്ട് നൽകിയിരുന്നത്. രാജാവിനെ നയിക്കുന്നത് അല്ലെ, ഒരു മന്ത്രിയെ ഉപദേശിക്കുന്ന ആൾക്കാർ അല്ലെ, അത് എങ്ങനെ ഇരിക്കുന്നു അതുപോലെ ആയിരിക്കും ഭരണങ്ങൾ നടക്കുക അല്ലെ. പലതരത്തിലുള്ള കൊള്ളരുതായ്മകളും തട്ടിപ്പൊക്കെ നടത്തുന്ന ആളാണെങ്കിൽ ഉപദേശിക്കണമെങ്കിൽ അത് പ്രകാരമാണ് ഉപദേശങ്ങൾ നൽകി, അത് പ്രകാരമാണ് പ്രവർത്തിക്കുക അല്ലെ. എന്നാൽ സത്യസന്ധനും നീതിമാനുമായ ഒരു ഉപദേശകനാണെങ്കിൽ യഥാർത്ഥ രീതിയിൽ രാജ്യഭരണം നടക്കുകയും ചെയ്യും അല്ലെ. ഇപ്പോ വിതുരര് പറഞ്ഞ പോലെയാണ് എല്ലാം പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും യുദ്ധം അനിവാര്യമായിട്ട് വരികയില്ലായിരുന്നു. എന്നാൽ വിതുരന്റെ വാക്കുകളൊന്നും ഒരിക്കലും ചെവിക്കൊണ്ടിരുന്നില്ല. പല അധർമ്മങ്ങൾ നടക്കുമ്പോൾ വിതുരർ അതിനെയൊക്കെ എതിർത്തിരുന്നു. എന്നാൽ അതൊന്നും ധൃതരാഷ്ട്രമോ ദുര്യോധനോ വകവെക്കുകയുണ്ടായി. 11ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, വിതുരർ പറഞ്ഞു, ശത്രുക്കളില്ലാത്തവനും അനന്തരാവകാശിയുമായ യുധിഷ്ഠിരൻ നിയമാനുസൃതമായി അവകാശപ്പെട്ട ഓഹരി നീ തിരിച്ചു നൽകണം. നീ ചെയ്ത ദ്രോഹങ്ങൾ നിമിത്തം പറഞ്ഞറിയിക്കാനാവാത്ത ദുരിതങ്ങൾ സഹിക്കേണ്ടി വന്ന അവൻ ഇളയ സഹോദരങ്ങൾ മറ്റും കാത്തു നിൽക്കുന്ന പ്രതികാരദാഹം മുഴുത്ത് ഭീമൻ ക്രുദ്ധനായ സർപ്പത്തിന്റെ സിൽക്കാരം പോലെ ശക്തമായി ശ്വസിച്ചു നിൽക്കും. നീ തീർച്ചയായും അവനെ ഭയപ്പെടുന്നുണ്ട്. വിതുരര് പറയുന്നു ദുര്യോധനാദികളോടൊക്കെ അത്രയും ദ്രോഹങ്ങൾ പാണ്ഡവർക്ക് ചെയ്തിട്ടുണ്ട് അല്ലെ. അതുകൊണ്ട് തന്നെ അവരിൽ നിന്നും ഏത് സമയവും നിങ്ങൾക്ക് തിരിച്ചടി പ്രതീക്ഷിക്കാമെന്ന് പറയുന്നു. അപ്പോ ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ എടുക്കാം. അപ്പൊ ഈ ശ്ലോകത്തിലും അജാതശത്രു എന്ന് പറയും അല്ലെ. അജാതശത്രു, ശത്രുക്കളില്ലാത്തവൻ, യുധിഷ്ഠിര മഹാരാജ്. ഹരേ കൃഷ്ണ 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 ഹരി ഹരി, ഹരി രാമ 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 ഹരി ഹരി. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ശ്രീ പ്രഭുപാദിക്ക് ജയഗ്രന്ഥരാജിലെ നിതായ പോലെ പ്രമാണന്റെ ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കയർത്താം. സംശയങ്ങളൊന്നും ഇല്ലാത്തവർക്ക് വാഞ്ചകൽപതരൂപശ കൃപാസിന്ധുഭ്യവശ പതിദാനം ഭാവനഭ്യോ വൈഷ്ണവേഭ്യോ ആനന്ദകൂടി വൈഷ്ണവ